സൗദി ടൈംസ് വാർത്താനേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 23 ബുധൻ. സൗദിയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സൗദി ടൈംസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നാദിർഷ റഹ്മാൻ. സൗദിയിൽ വാഹനാപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു വരികയാണെന്ന് ഗതാഗത മന്ത്രി എഞ്ചിനീയർ സ്വാലിഹ് അൽ ജാസിർ. 100,000 പേരിൽ 28.8 എന്ന മരണനിരക്കിൽ നിന്ന് 13.3 ആയി കുറക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. വാഹനാപകടങ്ങളിൽ സംഭവിക്കുന്ന മരണത്തിൽ ലോകത്ത് തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു 5 വർഷം മുമ്പ് വരെ സൗദിയിൽ രേഖപ്പെടുത്തിയത്. 100,000 പേരിൽ 28.8 എന്നതായിരുന്നു മരണനിരക്ക്. ഇതോടെ രാജ്യത്ത് നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കാരങ്ങളാണ് മരണനിരക്ക് കുറയ്ക്കാൻ ഇടയാക്കിയത്. ഗതാഗത നിയമം ലംഘിക്കുന്നവർക്കുള്ള പിഴ സംഖ്യ വർദ്ധിപ്പിച്ചു. നിയമലംഘനം ആവർത്തിക്കുന്നവർക്ക് ഇരട്ടിപ്പിഴ സംഖ്യ ഈടാക്കി. ഗതാഗത സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേക സമിതി രൂപീകരിച്ചു. അപകട മരണനിരക്ക് 8 കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും എഞ്ചിനീയർ സ്വാലിഹ് അൽ ജാസിർ പറഞ്ഞു. സൗദിയിൽ 24 മണിക്കൂറിനിടെ 110 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 16,798 പരിശോധനകളിലാണ് ഇത്രയും പേർക്ക് വൈറസ് ബാധ കണ്ടെത്തിയത്. 142 പേർ രോഗമുക്തി നേടി. ഒരാൾ മരിച്ചതായും ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സൗദി ബഹ്റൈൻ കോസ്വേ യാത്രയ്ക്ക് ഏർപ്പെടുത്തിയ മുഴുവൻ നിയന്ത്രണങ്ങളും പിൻവലിച്ചതായി കിംഗ് ഫഹദ് കോസ്വേ അതോറിറ്റി അറിയിച്ചു. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ്, RT-PCR പരിശോധനാ ഫലം, ക്വാറന്റൈൻ എന്നിവ ആവശ്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. മാത്രമല്ല പ്രതിരോധ കുത്തിവയ്പ് പരമാവധി ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ പിൻവലിച്ചത്. കേളി കലാ സാംസ്കാരിക വേദി 11th കേന്ദ്ര സമ്മേളനത്തിന്റെ ഭാഗമായി ന്യൂ സനിയ ഏരിയയിലെ സെൻട്രൽ യൂണിറ്റ് സമ്മേളനം നടന്നു. ലിതിൻ ദാസ് ഉദ്ഘാടനം ചെയ്തു. ബേബി ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ബേബി ചന്ദ്രകുമാർ, വൈസ് പ്രസിഡന്റ് സജി കാവന്നൂർ, സെക്രട്ടറി ബൈജു ബാലചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി സജീഷ്, ട്രഷറർ രാജേഷ് കുമാർ, ജോയിന്റ് ട്രഷറർ ഷാജി PN എന്നിവരെ തിരഞ്ഞെടുത്തു. മലപ്പുറം ജില്ലാ KMCC വെൽഫെയർ വിംഗ് ബത്ത ന്യൂ സഫ പോളിക്ലിനിക്കിന്റെ സഹകരണത്തോടെ നടത്തിയ പരിരക്ഷ 2022 കിഡ്നി ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിൻ സമാപിച്ചു. ലോക വൃക്കരോഗ ദിനത്തോടനുബന്ധിച്ച് 15 February ക്യാമ്പയിൻ ആരംഭിച്ചത്. സമാപനത്തോടനുബന്ധിച്ച് ന്യൂ സഫ പോളിക്ലിനിക്കിൽ നടന്ന സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 150 പേർ പങ്കെടുത്തു. ക്യാമ്പ് ന്യൂ സഫ പോളിക്ലിനിക് പ്രതിനിധികളായ VM അഷ്റഫ്, അഡ്വക്കേറ്റ് അനീർ ബാബു എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി സൗദി ടൈംസ് വാർത്താനേരം നാളെ വീണ്ടും നിങ്ങളിലെത്തുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.